കുറച്ച് റുപ്പീസ് സ്വാഗതം. അപ്പൊ നമ്മൾ ഇക്ക മേളെ കളിക്കണം, എന്തോ ഒരു പരിപാടിയിലാണ്. അപ്പൊ ഞാൻ വിചാരിച്ചു രണ്ടു മൂന്ന് ടാസ്ക് കൊടുത്താലോ എന്ന്. ഞാൻ ടിക്ടോക്കും അങ്ങനെ യൂട്യൂബിലൊക്കെ ഒരുപാട് ടാസ്ക് കണ്ടു. അപ്പൊ ഞാൻ വിചാരിച്ചു അത് രണ്ടു മൂന്നെണ്ണം എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട് രണ്ട് മൂന്നെണ്ണം ഡ്യൂഡിന് ഒരു ടാസ്ക് ആയിട്ട് കൊടുക്കുകയാണ്. അപ്പൊ ഡ്യൂഡ് അത് എങ്ങനെ നമുക്ക് ഏറ്റെടുക്കും നോക്കാം. അപ്പൊ ഗൈസ്, നമ്മളെ ടാസ്കിന് വേണ്ടത് ഒരു ഗ്ലാസും പിന്നെ കുറച്ച് പൈസ. ഞാൻ എന്റെ ഉമ്മന്റെ നിന്ന് കുറച്ച് നേരത്തെ കടം മേടിച്ചതാണ്, കുറച്ച് റുപ്പീസ് ഇതാണ് വേണ്ടത്. കൂടെ നമ്മളെ ടെഡിനെ കൂടി എടുക്കുന്നുണ്ട് ഗൈസ്. അപ്പൊ ഇതിലിങ്ങനെ ഇരുന്നിട്ട് ഇങ്ങനെ സിനിമ ഒക്കെ കാണാൻ ഭയങ്കര അവിടെ കടന്നുകൊണ്ട് ടിവിയിൽ ഇങ്ങനെ കാണുന്നു. സ്റ്റാൻഡ് വാങ്ങിട്ട് ടിവി എന്റെ റൂമിൽ തന്നെ സ്റ്റാൻഡ് ഒക്കെ മേടിച്ചിട്ട് നമ്മളെ റൂം വെക്കും. ഇല്ലല്ല, അത് വേണ്ട. അത്ര വലുതായി. റെഡിയായോ? ആ റെഡിയാണ്. എന്താന്ന് വെച്ചാ പറ. ടാസ്ക് എന്താന്ന് വെച്ചാല് TASK എന്നാണ് ടാസ്ക്. ആ ടാസ്ക് വെച്ചാൽ ഇവിടെ ഒരു ഗ്ലാസ് ഉണ്ട്, ഇന്ത്യയിൽ കുറച്ച് പൈസ ഉണ്ട്. ഈ പൈസ ഈ ഗ്ലാസ് വെച്ചിട്ടാണ് ഈ ടാസ്ക് തുടങ്ങുന്നത്. ടാസ്ക് ചെയ്യേണ്ടത് നീയാണ്. അപ്പൊ ഞാനാണ് ഈ ടാസ്ക് എനിക്ക് തരാൻ പോകുന്നത്. സോ നമുക്ക് ടാസ്ക് സ്റ്റാർട്ട് ചെയ്യാം. ബൈ. ടാസ്ക് എന്താന്ന് പറയാൻ പറയാം. നീ ഗ്ലാസ് കണ്ടോ? ഗ്ലാസ് കണ്ടു. ഈ പൈസ ഇങ്ങനെ തന്നേ. ആ പൈസ നീ കണ്ടോ? കണ്ടു. ഈ പൈസ ഞാൻ ഇവിടെ വെക്കുന്നു. വെച്ചു. ഈ ഗ്ലാസ് ഞാൻ ഇവിടെ വെച്ചു. ഈ ഗ്ലാസ് നീ നീക്കാതെ ഈ പൈസ എടുക്കണം. എന്തേ? ഈ ഗ്ലാസ് നീ ഒരു അനക്ക പോലെ തൊടി നീക്കാതെ നീ ആ പൈസ തൊട്ടെടുക്കണം. എടുത്തിട്ട് എനിക്ക് എടുക്കാൻ പറ്റുമോ? എടുക്കാം. ചോദിച്ചിട്ടാണ് ഈ പൈസ ഒക്കെ എടുത്തോണ്ടത്. പ്രശ്നമില്ല. അഞ്ഞൂറ് രൂപയാണ്. ഒരു കൈ നോക്കണോ? നോക്കിക്കോ. വേറെന്തെങ്കിലും കിട്ടുമോ? വേണം. എന്റെ തല്ലു തരാം. ഓക്കെ, കൈയോട് തുടങ്ങിയാ പോരെ. അതൊന്നുമില്ല. ഈ ഗ്ലാസ് മൂവ് ചെയ്യരുത്. അന്റെ കൈ നീ ഒന്നും ചെയ്യാൻ പറ്റില്ല. ഊതാൻ പറ്റോ? ഒന്നും പറ്റത്തില്ല. അതേ വന്ന ആ പൈസ എടുത്തോ? പറ്റത്തില്ല. ഗ്ലാസ് തൊടാൻ പറ്റില്ല. ഗ്ലാസ് തൊടാൻ പറ്റില്ല. ഗ്ലാസ് തൊടാൻ പറ്റില്ല. പൈസ തൊടാൻ പറ്റില്ല. പൈസ തൊടാൻ. പൈസ ഇത് ഇളകരുത്. ഇത് ഇളകരുത് എന്ന് പറഞ്ഞു. ഇളകാതെ പൈസ എടുക്കണം. ഇത് ഇളകിയില്ലേ? പറ്റത്തില്ല. പറ്റത്തില്ല. അതൊന്നും പറ്റത്തില്ല. ഗ്ലാസ് ആണെങ്കിൽ ഞാൻ കണ്ടു. രണ്ട് ഇഞ്ച് ഇളകി. പറ്റൂല കേട്ടോ. ഒന്ന് നല്ലപോലെ നിക്ക്. ടാസ്ക് പറഞ്ഞ ഒരു ടാസ്ക് ആയിട്ട് എടുക്കണം. മനസ്സിലായോ? അതിന്റെ കടിയല്ല ഇവിടെ. ഞാൻ ഭയങ്കര ദേഷ്യത്തിലാ പറയുന്നത്. ഇനി നോക്കി, ഈ പൈസ നീ എടുത്താൽ എനിക്ക് ആ പൈസ എടുക്കാം. പക്ഷെ ഞാൻ പറയുന്നപ്പോൾ നിന്ന് എന്താ പൈസ ഞാൻ അവിടെ വെച്ചു. ഇനി ഞാൻ പറയില്ല. ഗ്ലാസ് ഞാൻ അവിടെ വെച്ചു. ഓക്കെ, എടുത്തോ. ഇതാ അവിടെ വെച്ചോ. അവിടെ സാധനം പോയി കിടക്കണ്ട്. ക്രീം വരച്ച് കഴിഞ്ഞാ പൈസ കിട്ടൂല. കിട്ടൂല. നോക്കിയ പൈസ എടുത്ത് വിചാരിച്ച മാതിരി തന്നെ എടുക്കണമെന്നില്ല. നമ്മക്ക് നമ്മളുടെ റൂളുണ്ട്, നമ്മക്ക് നമ്മളെ സംഭവങ്ങളിൽ അത് നമ്മൾ ചെയ്യൂ. മനസ്സിലായില്ലേ? 500 പോയി, ദാറ്റ്സ് ഗോൺ. മനസ്സിലായോ? നെക്സ്റ്റ് ടാസ്ക്. ഓനെ കണ്ടിട്ട് ചെയ്യാം. ഈ പൈസ എടുത്ത് ഞാൻ ഇനി വേറെ എന്റെ ഒരു 200 ഉണ്ട്, അത് വെച്ചിട്ട് ഒന്നും ചെയ്യാം. നിങ്ങൾ ഇമ്മച്ചെങ്കിൽ വീഡിയോ കാണണമെങ്കിൽ നോക്കി പോലെ നിങ്ങളെ പേഴ്സിന്ന് പല പൈസയും പോകണ്ട്. നിങ്ങൾ ഇത് അറിഞ്ഞോ എനിക്ക് അറിയില്ല. ഒക്കെ ചീരി വെക്കുന്നതിന്റെ പൈസ കണ്ടു. എന്തെങ്കിലും ക്യാമറ വന്ന് ഞാൻ എല്ലാം എടുക്കും. എന്ത് ചെയ്യാനാണ്? കേഷിന്റെ അല്ല പ്രശ്നം. ഇങ്ങനെ ഓരോരുത്തരും നമ്മള് വീഡിയോ വേണ്ടിയല്ലേ? പൈസ എന്റെ പൈസ അല്ലല്ലോ. അത് എന്റെ പൈസ ആണോ? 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 എന്റെ പൈസ ആണോ അല്ലേ? സ്വർണോ? ഇതിന്റെ പൈസ ആയിരുന്നില്ല. പക്ഷെ ഇതിപ്പോ എങ്ങനായി? എങ്ങനായി പറ?
കൊറച്ച് കുറവാണ് ഗൈസ്, കാരണം ഒരു ചലഞ്ച് തേങ്ങ മാങ്ങാന്നൊക്കെ പറഞ്ഞിട്ട് നമ്മക്ക് ചലഞ്ച് ജയിച്ചു എനിക്ക് തരണ്ട ക്യാഷ് പ്രൈസ് തന്നിട്ട് അത് ക്യാമറ ഓഫ് ആക്കാതെ തന്നെ ഇവളുടെ മനസ്സിലുള്ള മാതിരി തന്നെ ഞാൻ ആ ക്യാഷ് എടുക്കണമെന്നില്ല. അടുത്ത ടാസ്കറിന് പോയിട്ട് ഉമ്മന്റെ പേഴ്സിലേക്കാണ് പോയത്, ക്യാഷ് എടുക്കാനാണ് പരിപാടി തോന്നുന്നു. ഇങ്ങനെ പോയാൽ ഞാൻ കൂടി ടീച്ചറിനാവും ഗൈസ്. ഓ മൈ ഗാഡ്, അടുത്ത വേറെ വരുമ്പോ ഓള് ഇന്ന ക്യാമറ എടുത്ത് എടുത്തോളൂ. ഇത് നമ്മുടെ ഡ്യൂട്ടി, നമ്മുടെ ഡ്യൂട്ടി അടുത്തതായിട്ട് വരുന്നുണ്ട്. എന്താ ഓക്കെ, ഞാൻ പറഞ്ഞപ്പോൾ ചെയ്താല് മുടിന്ന് വാരാൻ കഴിയോ? മുടിന്ന് വാർന്നിട്ട് മതിയോ? നിന്റെ ഈ ചലഞ്ച് ബ്രോ, എന്നെ ഫോക്കസ് ചെയ്യോ. എന്റെ ചലഞ്ച് ഇത് ഓണാക്ക്, ഓണാക്കാനോ ഈ സംഭവം തുറക്കാന്? അതൊന്നുമില്ല, സാധാരണ വെള്ളമാണ് കുടിക്കാണ്ടോ, പച്ചവെള്ളം. നോക്കട്ടെ നോക്കട്ടെ, എന്താണ് എന്താണ്? അല്ല ഇനി മേലാൽ ഇങ്ങനത്തെ ഡായ്പായി എന്റെ അടുത്ത് വരും. ഒന്നില്ലെങ്കിൽ വിചാരിച്ചില്ലല്ലോ കുപ്പി കൊണ്ട, ഇനി വിചാരിക്കണ്ട. ഓക്കെ, എങ്ങനെയുണ്ടായിരുന്നു കുഞ്ഞോളാ? നീ കുഴിച്ച വീട് നീ തന്നെ വീണു, നല്ല എക്സ്പീരിയൻസ് ആയിരുന്നല്ലേ. ക്യാമറ നീ കൈപ്പ് പിടിച്ചിട്ടാണ് അവൾക്ക് പണി കിട്ടിയത്. മധ്യത്തെ ദിവസം വൺ ഓഫ് ദി ബെസ്റ്റ് ഡേയ്സ് ആണ് സാധാരണ. അതൊക്കെ എന്റെ കഴിവാണ്. ഇവള് കുപ്പി എടുത്ത് വന്നപ്പോഴാ എനിക്ക് ഓടി. ഞാൻ എത്രയോ വീടുകളിൽ കണ്ടിട്ടുണ്ട് കയ്യിന്ന് പോയി കുഞ്ഞാളെ. പോയി, അണ്ടി പോയ അണ്ണാറുകാരി ഡ്യൂട്ടി അവിടെ നിന്ന് ഇറങ്ങുന്നില്ല. നില മൊത്തം ക്ലീൻ ആക്കണം കേട്ടോ ഞാളെ, പ്ലീസ് ജസ്റ്റ് ഗോ. ഞാൻ മനസ്സിൽ പോലും വിചാരിച്ചില്ല സാധനം നീ എന്റെ സണ്ടി 2000 രൂപ എടുക്കും ചെയ്ത് എന്നെ നീ കുളിപ്പിച്ചില്ലേ. ഐ എം സോറി. ഞാൻ ഇനി വേറെ ടാസ്ക്. എന്നിട്ട് കീബോർഡ് ഉള്ളിലൊക്കെ വെള്ളം പോയിന് കേട്ടോ. ഓക്കെ കുഞ്ഞോടെ, കീബോർഡ് ഉള്ളിലൊക്കെ വെള്ളം ഉണ്ട്, ഒന്ന് സെറ്റാക്കട്ടെ, ഇതൊക്കെ ഒന്ന് തുടച്ച് സെറ്റാക്ക്. ഈ എന്നെ കൊണ്ടുവന്ന ചലഞ്ച് ആണ്. എല്ലാ സാധനവും എല്ലാ സാധനം എടുത്ത് പോയിക്കാളെ എനിക്ക് നന്നാവും, അല്ലെ ചവിട്ടി കൂട്ടും ഞാൻ. ഇപ്പൊ സാധനം എടുത്ത് മാറ്റിക്കോ, ഓ കൊല്ലു ആയിക്കോട്ടെ. ഇന്നലെ വീട് ചോദിച്ചു നമുക്ക് ടെഡിനെ കീറ് മുറിക്കില്ല. ഞാൻ പറഞ്ഞില്ല അൺബോക്സ് ചെയ്യാ, കീറി മുറിക്കാൻ നീ പറഞ്ഞില്ല? പറഞ്ഞില്ല, കണ്ടില്ല നിന്നെ പറഞ്ഞ. എനിക്ക് പോ തരാ, ഇനി അടുത്ത ചലഞ്ച് ആയിട്ട് വരണേ. നാളെ തന്നെ സീ യു സൂൺ, സീ യു സൂൺ, പീസ്.